ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദ സഹഗണ ലളിത ശ്രീ വിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഭക്തിരസാമൃത സിന്ധു പുതിയ പുസ്തകം നമ്മൾ തുടങ്ങാണ്. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. മൂന്നാമത്തെ പുസ്തകം ഭക്തിരസാമൃത സിന്ധു. ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അർത്ഥം? ഭക്തി രസ അമൃത സിന്ധു. ഒന്ന് തിരിച്ചതിനെ നോക്കിയേ. ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി അല്ലെ? രസം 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 ടേസ്റ്റ്, രുചി അല്ലെ? രസം രുചി. അമൃതം അമൃതം എന്ന് വെച്ചാലോ? അമൃതം എന്ന് പറഞ്ഞാല് അമൃതം തന്നെ. അതെ, ഒരിക്കലും നശിക്കാത്തത്. അമൃതം എന്ന് വെച്ചാൽ അമൃതം തന്നെ, ഒരിക്കലും നശിക്കാതെ അല്ലെങ്കിൽ ഒരിക്കലും മരണമില്ലാത്തതിനെ നമുക്ക് അമൃതം എന്ന് പറയാം അല്ലെ? സിന്ധു സിന്ധു എന്താണ്? സമുദ്രം, സമുദ്രം, കടല് അല്ലെ? സമുദ്രം. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു കടലാണ് എന്ത്? ഇത്. നമ്മൾ അതിനെയാണ് പഠിക്കുന്നത്. ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു കടല്. അപ്പൊ ആ ഒരു കടലാണത്, ഭക്തിയുടെ ഒരു കടലാണത്. ഇതിൽ നിന്ന് ഒരു തുള്ളി കിട്ടിയാൽ മതി നമുക്ക്, നമ്മുടെ സംഭവം റെഡിയായി, നമ്മള് ലക്ഷ്യം നടന്നു. പക്ഷെ ആ ഒരു തുള്ളി കിട്ടാനായിട്ട് നമ്മൾ അത്രയും നമ്മൾ ശ്രമിച്ചാലാണ് നമുക്ക് ഇതിൽ നിന്ന് ഒരു തുള്ളി കിട്ടുക. ഇതൊരു കടലാണ്, കടലിൽ നമുക്കൊരു തുള്ളിയാണ് വേണ്ടത്. ആ കടലില് ആരാകാനാണ് നമ്മൾ വേണ്ടത്? ഇതില് പറയുന്നത് മകരമത്സ്യം. ഈ കടലില് മകരമത്സ്യം എന്ന് വെച്ചാല് സ്രാവ്, സ്രാവിനെ പോലെ. സ്രാവ് എങ്ങനെയാണ് കടലില്? സ്രാവിനെ എവിടെ കാണാം? കടലിന്റെ അടിയിൽ. കടലിന്റെ അടിയിലാണ് നമുക്ക് എന്തിനെ കാണുന്നത്? സ്രാവിനെ കാണുന്നത്. അതായത് ആ കടലിലുള്ള ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആരെ ബാധിക്കില്ല? ഈ സ്രാവിനെ ബാധിക്കില്ല അല്ലെ? കടലിൽ കുറെ നദികൾ കൂടി ചേരുന്നുണ്ട്, മീൻപിടുത്തക്കാർ വലയിടുന്നുണ്ട്, തിരമാലകളുണ്ട്, കടൽ ഇടയ്ക്കിടയ്ക്ക് ശോഭിക്കും. ഇതൊന്നും ആരെ ബാധിക്കില്ല? ഈ സ്രാവിനെ ബാധിക്കില്ല. അതേപോലെ ആയിരിക്കണം നമ്മള്.
ഭക്തന്മാർ. അതായത് നമ്മളെ ചുറ്റും പല തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇതിനൊന്നിനെ നമ്മൾ വില വെക്കാതെ, നമുക്കൊന്നിനെ നോക്കാതെ നമ്മളെ ലക്ഷ്യം ഏതാണോ അതിലേക്കും പോകാം എന്നുള്ളതാണ് നമ്മളപ്പോ മകര മത്സ്യത്തിനോടാണ് ഇവിടെ ഉപമിക്കുന്നത്. മകര മത്സ്യം എന്ന് വെച്ചാൽ സ്രാവാണ് പറയുന്നത്. സ്രാവിനെ പോലെ ആയിരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഭക്തിരസാമൃത സിന്ധു നമ്മള് പഠിക്കാനായിട്ട് പോകുമ്പോ ഭക്തിരസാമൃത സിന്ധുവിന്റെ രചയിതാവ് ആരാണെന്ന് ഓർമ്മയുണ്ടോ? അറിയാവോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം. ആരാ എഴുതിയതാ? ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. പ്രഭാതരൊക്കെ കൂടാതെ പ്രഭാതർ വ്യാഖ്യാനം പിന്നെ ചെയ്തതല്ലേ. അത് ശരിക്കും ആരാണ് ഉപദേശാമൃത, ആരാ ഉപദേശങ്ങൾ തന്നത്? രൂപഗോസ്വാമി. രൂപഗോസ്വാമിയുടെ തന്നെയാണ് ഇത് ഭക്തിരസാമൃത സിന്ധു. രൂപഗോസ്വാമിയുടെ തന്നെയാണ് കേട്ടോ. രൂപഗോസ്വാമിയാണ്. രൂപഗോസ്വാമി എന്ന് വെച്ചാൽ നമുക്കറിയാം ഷഡ്ഗോസ്വാമിമാരിൽ ഒരു ഗോസ്വാമിയാണ്. പിന്നെ 6 ഗോസ്വാമിമാരാരൊക്കെയാണ്? പിന്നെ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി അല്ലെ. അപ്പൊ ഇതില് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് സൂക്ഷിപ്പുകാരെന്ന് പറയാം. അഭിഷ്ടങ്ങൾ മുഴുവൻ അറിയുന്നത് ആർക്കായിരുന്നു? രൂപഗോസ്വാമിക്കാണ്. രൂപഗോസ്വാമിയൊക്കെയാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നത്. ആ രൂപഗോസ്വാമിക്ക് 10 ദിവസം കൊണ്ട് കൊടുത്ത ഉപദേശങ്ങളാണ് ഈ രൂപഗോസ്വാമി നമുക്കൊരു സമുദ്രമാക്കിയിട്ട്, അതായത് ഇത്രയും സമുദ്രം പോലെ നമുക്ക് ഇത്രയും തന്നിരിക്കുന്നത് ഈ രൂപഗോസ്വാമി 10 ദിവസം കൊണ്ട് ചൈതന്യ മഹാപ്രഭു കൊടുത്ത ഉപദേശങ്ങളാണ് ഇദ്ദേഹം നമുക്കൊരു കടല് പോലെ നമുക്ക് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്കറിയാം. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സരസ്വതി ബ്രാഹ്മൺ കുടുംബത്തിലാണ് ജനിച്ചത്. ഓർമ്മയുണ്ടാവും ഇല്ല? അതൊക്കെ അറിയാവില്ലേ? പഠിച്ചിട്ടുണ്ടായിരുന്നു. രൂപഗോസ്വാമി എന്ന് വെച്ചാല് ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ്. അതുപോലെ തന്നെ സരസ്വതി ബ്രാഹ്മൺ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നെ ആരെയാണ്? സക്കീർ മാലിക്കും ആരൊക്കെയാണ്? കബീർ ഖാസും സക്കീർ മാലിക്കും ആയിട്ട് പേര് മാറ്റേണ്ടി വന്നതും മുഹമ്മദീയന്റെ സഭയില് ജോലി ചെയ്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ. അങ്ങനെ പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവതാരിക പറയാം ഇന്ന് ഭക്തിരസാമൃത സിന്ധുവില്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രാണത്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. എന്താ പറയണത്? ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിലെ ആഗ്രഹങ്ങള് സ്ഥാപിതം യേന ഭൂതലേ, ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചതാരാണോ ആ ശ്രീല രൂപഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണ് അഭയം നൽകുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചതാരാണ്? രൂപഗോസ്വാമിയാണ്. ആ രൂപഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണ് അഭയം നൽകുന്നത് എന്നാണ് നമ്മള് രൂപഗോസ്വാമിയെ പ്രണാമം ചെയ്യുന്ന ഈ മന്ത്രം പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ രൂപഗോസ്വാമിയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹങ്ങൾ ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചത്. അദ്ദേഹത്തിന് രൂപഗോസ്വാമി നമുക്കറിയാം, നമ്മുടെ ഇസ്കോണിലുള്ള എല്ലാ സിസ്റ്റങ്ങളും ചിട്ടപ്പെടുത്തിയത് രൂപഗോസ്വാമിയുടെ ആ രീതിയിലാണ് നമ്മൾ ഇവിടെ പാലിച്ചു പോകുന്നത്. രൂപഗോസ്വാമി പറഞ്ഞ നിർദ്ദേശങ്ങളാണ് നമ്മൾ പാലിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ രൂപഗോസ്വാമിയെ ഫോളോ ചെയ്യുന്നവരുന്നായിട്ട് രൂപാനുഗാസ് എന്നാണ് പറയുന്നത്. ഈ ഭക്തിരസാമൃത സിന്ധുവില് ഈ അവതാരികയില് പറയുന്നത്, അതില് ആദ്യത്തെ മംഗളാചരണം പറയുന്നുണ്ട്, പിന്നെ അതിന്റെ ഉള്ളടക്കം, പിന്നെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം. ഇത്രയും കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്? അവതാരികയിൽ വരുന്നത്. അവതാരികയിൽ വരുന്നത് ഇത്ര കാര്യങ്ങളാണ്. അപ്പൊ മംഗളാചരണം എന്ന് പറയുമ്പോ ആദ്യത്തെ പ്രാർത്ഥന, മംഗള പ്രാർത്ഥന, ഭക്തിരസാമൃത സിന്ധുവിന്റെ ബുക്കുള്ളവർക്കറിയാം. അതില് ശ്ലോകങ്ങളില്ല ഒന്നിലും. ഭക്തിരസാമൃത സിന്ധുവില് ശ്ലോകങ്ങളില്ല. ആ ശ്ലോകത്തിന്റെ അർത്ഥം മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത അല്ലെങ്കിൽ ഉപദേശാമൃതം, ഈശോപനിഷത്തൊക്കെ നമ്മൾ എടുക്കുമ്പോ ശ്ലോകം കൊടുത്തിട്ടുണ്ട്, അതിന്റെ അടിയിൽ അതിന്റെ വിവർത്തനം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഭാവാർത്ഥം കൊടുത്തിട്ടുണ്ട് അല്ലെ. പക്ഷെ ഇതില് ആ വിവർത്തനം മാത്രമേ നമുക്കുള്ളൂ, പിന്നെ ഒന്നുമില്ല, ശ്ലോകങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് മാത്രമാണ്, നമുക്കതില് ശ്ലോകങ്ങളൊന്നും നിങ്ങൾക്കിപ്പോ കാണാതെ പഠിക്കാനില്ല. അപ്പൊ നമ്മളത് മനസ്സിലാക്കാം. അതിലെ അർത്ഥം മാത്രമേ കൊടുക്കുന്നുണ്ടാവുള്ളൂ.
കൊടുത്തിട്ടുള്ള ബുക്കിൽ. അങ്ങനെയാണ് ഈ ബുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ മംഗളാചരണത്തിൽ ആദ്യത്തെ പ്രാർത്ഥന, മംഗള പ്രാർത്ഥന, ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രണമിക്കുന്നതാണ് ആദ്യത്തെ പ്രാർത്ഥന. അതായത് സർവ്വകാരണങ്ങളുടെയും കാരണഭൂതനായിട്ടുള്ള ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ആദ്യത്തെ മംഗള പ്രാർത്ഥന. വരുന്നത് ആരോടുള്ള പ്രാർത്ഥനയാണ്? ഭഗവാനോടുള്ള പ്രാർത്ഥന. പരമദിവ്യോത്തമ പുരുഷനായ സർവ്വകാരണങ്ങളുടെയും കാരണനായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാൻ പിന്നെ പറയുന്നു, പിന്നത്തെ അതിൽ തന്നെ പിന്നെ കൊടുത്തിരിക്കുന്നത് 5 രസങ്ങൾ നമുക്കറിയാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് 5 രസങ്ങൾ. ഏതൊക്കെയാണ് 5 രസങ്ങള്? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, അല്ലെ? 5 രസങ്ങൾ ഓർമ്മയുണ്ടോ നമ്മൾ പഠിച്ചിട്ടുള്ളത്? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അതറിയുന്നതല്ലേ? ഇത് കൂടാതെ 7 സെക്കൻഡറി രസങ്ങൾ, ഇത് പ്രാഥമിക രസങ്ങൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് കൂടാതെ 7 സെക്കൻഡറി രസങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീപത്സം, അത്ഭുതം, രൗദ്രം. ഈ രസങ്ങൾ കൂടിയ സംഭരണിയാണ് ആര്? ഭഗവാൻ. ഇവിടെ നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ള 5 രസങ്ങൾ, 5 എണ്ണം പഠിച്ചിട്ടില്ലേ? ഓർമ്മയുണ്ടോ? പറഞ്ഞിട്ടില്ലേ 5 രസങ്ങള്? ഓക്കെ, അത് 5 എണ്ണം കൂടാതെ പിന്നെ 7 എണ്ണം കൂടി ഉണ്ട്. അതാണത് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീപത്സം, അത്ഭുതം, രൗദ്രം. അപ്പൊ ഈ 7 7 5 12 രസങ്ങളുടെ സംഭരണിയാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് അഖില രസാമൃത മൂർത്തിയായിട്ടാണ് ആരറിയപ്പെടുന്നത്? ഭഗവാൻ അറിയപ്പെടുന്നത്. എല്ലാ രസങ്ങളുടെയും സംഭരണിയായിട്ടാണ് ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്. അഖില രസാമൃത മൂർത്തി എന്നാണ് ആരറിയപ്പെടുന്നത്? ഭഗവാൻ അറിയപ്പെടുന്നത്. അഖില രസാമൃത മൂർത്തിയാണ് ആര്? ഭഗവാൻ. എന്തുകൊണ്ടാണ്? ഈ എല്ലാ രസങ്ങളുടെയും സംഭരണിയാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ എങ്ങനെ അറിയപ്പെടും? അഖില രസാമൃത മൂർത്തിയായിട്ടാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ തന്നെ ആ മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസാരമാക്കി തള്ളിക്കളയുന്നവരുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും വിനീതമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു മകര മത്സ്യത്തിനെ കുറിച്ച്, അല്ലെ? മകര മത്സ്യത്തിന് സമാനരായിട്ടുള്ള, അതായത് ശുദ്ധഭക്തന്മാരായിരിക്കും അവര്. പിന്നെ മുക്തിയുടെ വിവിധ നദികളെ നിസാരമാക്കി തള്ളിക്കളയുന്നവരായിട്ടുള്ള മഹാഭക്തന്മാർക്ക് അല്ലെങ്കിൽ ആചാര്യന്മാർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോ ഇവിടെ ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിലേക്ക് ലയിച്ചു ചേരുന്നത് പോലെ ആ പരമസത്യത്തിൽ ലയിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? അവ്യക്തിഗതവാദികള് ആർക്ക് താല്പര്യമുള്ളത്. യഥാർത്ഥ ഭക്തന്മാർ എങ്ങനെയായിരിക്കും? അതീന്ദ്രിയ ഭക്തി സേവനത്തിന്റെ അലയാഴിയിൽ തന്നെ ഇരിക്കും. എപ്പോഴും സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായി അവർക്ക് ബന്ധമില്ല. അപ്പൊ യഥാർത്ഥ ഭക്തന്മാർക്ക് ഇതൊന്നായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അവരെപ്പോഴും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ പ്രാർത്ഥനയിൽ പറഞ്ഞപ്പോ ആദ്യത്തെ മംഗള പ്രാർത്ഥന ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ പാരഗ്രാഫിൽ വരുന്ന പ്രാർത്ഥന രൂപഗോസ്വാമിക്കും അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനും പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ശ്രീല പ്രഭുപാദരുടെ പ്രാർത്ഥനയാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്നത്. രൂപഗോസ്വാമിക്കും അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനും പ്രണാമങ്ങൾ അർപ്പിച്ചെന്നാണ് രണ്ടാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന രൂപഗോസ്വാമി തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതായിട്ടാണ് മൂന്നാമത്തെ പ്രാർത്ഥന പാരഗ്രാഫിൽ പറയുന്നത്. അപ്പൊ മംഗളാചരണം 3 പേരുടെ പറഞ്ഞു. ഒന്ന് ഭഗവാനോടുള്ള പ്രാർത്ഥന, 2 ശ്രീല പ്രഭുപാദര് രൂപഗോസ്വാമിക്കും തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജനും പ്രാർത്ഥിക്കുന്നത്. മൂന്നാമത്തത് രൂപഗോസ്വാമി തന്റെ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. അങ്ങനെ 3 ആയിട്ടാണ് ഇവിടെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു ആ മഹാസമുദ്രത്തിലെ മകര മത്സ്യത്തെ കുറിച്ച് പറഞ്ഞു, അല്ലെ? അപ്പൊ മകര മത്സ്യത്തിന്റെ, അതായത് സ്രാവ്, ആ സ്രാവിന്റെ പ്രത്യേകത എന്താണ്? അത് നദിയുടെ ഉള്ളിലാണ്, സമുദ്രത്തിന്റെ അടിത്തട്ടിലാണ് അത് കാണപ്പെടുന്നത്. അപ്പൊ അതിന് സമുദ്രത്തിൽ വരുന്ന യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങള് അതിനൊന്നും ആരെ ബാധിക്കില്ല? ഈ മത്സ്യങ്ങളെ ബാധിക്കുന്നില്ല. അതേപോലെയാണ് ആര്? ശുദ്ധഭക്തന്മാരെ കുറിച്ചും പറയുന്നത്. പിന്നെ വന്നിട്ട് നമ്മൾ എന്താണ് പറയണത്? തനിക്ക് അതിനുള്ള യോഗ്യതയില്ലെങ്കിലും ഈ ലോകം മുഴുവനും കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് ഭക്തിരസാമൃത സിന്ധുവിന്റെ കർത്താവായിട്ടുള്ള രൂപഗോസ്വാമി വിനയപൂർവ്വം അറിയിക്കുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ എല്ലാം മനോഭാവം എങ്ങനെയായിരിക്കണം?
നാം വലിയ ധർമ്മപ്രബോധകരാണെന്ന് കരുതരുത്. ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് നാം. അവരുടെ കാലടികളെ പിന്തുടർന്നാൽ കഷ്ടപ്പെടുന്ന മാനവ സമൂഹത്തിന് വേണ്ടി നാം വല്ലതുമൊക്കെ ചെയ്യാൻ കഴിയും. ഈ ഒരു സമീപനമാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. നമ്മൾ എപ്പോഴും നമ്മളെ മനോഭാവം എങ്ങനെയായിരിക്കണം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ മനോഭാവം എങ്ങനെയായിരിക്കും? നമുക്ക് അതിനുള്ള യോഗ്യതയില്ല, പക്ഷെ നമ്മൾ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. നമ്മൾ ആരാണ്? ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ്. അവരുടെ കാലടികളെ പിന്തുടരുന്നു എന്നല്ലാതെ നമുക്ക് നമ്മളേതായ രീതിയിൽ ഒന്നുമില്ല എന്നുള്ള ഒരു മനോഭാവത്തോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നത്. അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവം. അപ്പൊ ഇതിൽ പറയുന്നത് ഭക്തി രസാമൃത സിന്ധുവിന്റെ പൂർവ്വ വിഭാഗം. നമ്മൾ ഇതിനെ 4 ഭാഗങ്ങളാണ്. അതിൽ പൂർവ്വ വിഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ നമ്മൾ മംഗളാചരണം, ഗുരുവന്ദനം, വൈഷ്ണവവന്ദനം, ഗ്രന്ഥവിഭാഗം നമുക്കത് പറയാം. അപ്പൊ ഇതില് ഭക്തിയുടെ നിർവചനം ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നത്? ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം എന്ന് പറഞ്ഞാല് എന്താ പറയുന്നത്? ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:167 പറയുന്ന ശ്ലോകാണിത്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാന കർമാതിനാവൃതം, ജ്ഞാനോ കർമ്മോ അതിനൊക്കെ മാറ്റിക്കൊണ്ട്, അതൊന്നുമില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഫലോദിഷ്ട കർമ്മങ്ങളില്ലാതെ, ജ്ഞാനത്തെ കുറിച്ചുള്ള ആഗ്രഹമില്ലാതെ, ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, കൃഷ്ണൻ അനുകൂലമായ രീതിയില് ഭക്തി ചെയ്യുക. അതാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ല, ഒരാഗ്രഹങ്ങളും ഇല്ലാതെ, ജ്ഞാനകർമാതിനാവൃതം, ജ്ഞാനം നേടാനോ അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലം നേടാനോ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാൻ അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുക. അതാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് 1-ാം തരം ഭക്തിയുടെ സേവനത്തെ വളർത്തുന്ന ഒരുവൻ എല്ലാ ഭൗതിക അഭിലാഷങ്ങളും അദ്വൈത തത്വജ്ഞാനവും ഫലേച്ഛ കർമ്മങ്ങളും ഉപേക്ഷിക്കണം. അവൻ നിർബന്ധമായും ഭഗവത് ഇച്ഛയ്ക്കനുസരിച്ച് നിരന്തരം കൃഷ്ണൻ അനുകൂലമായി സേവനം അനുഷ്ഠിക്കണം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ട്? ഒരു പ്രവൃത്തി വരുന്നത് അല്ലെ. ഭക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറഞ്ഞത്? യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാനവും കർമ്മവും അതൊന്നും ബന്ധമില്ലാതെ, അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, അനുകൂലമായ രീതിയിൽ കൃഷ്ണൻ അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുക. അതാണ് എന്ത്? ഏറ്റവും ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ അല്ലെങ്കിൽ ശുദ്ധ ഭക്തിയുടെ നിർവചനമാണ് ഈ പറയുന്നത്. രൂപഗോസ്വാമി ഇതിൽ ഉപയോഗിക്കുന്ന പദം അനുശീലനം, പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്നുകൊണ്ടുള്ള സംസ്കരണം എന്നാണ്. സംസ്കരണം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രവർത്തനമില്ലാതെ അവബോധത്തിന് നമ്മെ സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞ അവിടെ ഒരു പ്രവൃത്തി വരുന്നുണ്ട്. പ്രവൃത്തി ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? അവബോധത്തിന് മാത്രം നമ്മെ സഹായിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് വരുന്നുണ്ട്? ഒരു ആക്ഷൻ വരുന്നുണ്ട്. ഭക്തി എന്ന് പറഞ്ഞാൽ സേവനം തന്നെയാണ്. അവിടെ ഒരു പ്രവൃത്തി അവിടെ വരുന്നുണ്ട്. അപ്പൊ എല്ലാ കർമ്മങ്ങളെയും നമുക്ക് 2ആയിട്ട് തിരിക്കാം, പ്രവൃത്തിയും നിവർത്തിയും. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വ്യക്തമായ ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? പ്രവൃത്തി. നിവർത്തി എന്ന് പറഞ്ഞാൽ അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഒഴിവാക്കാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിവർത്തി എന്ന് പറയുന്നത്. അപ്പൊ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വ്യക്തമായ ഒരു ലക്ഷ്യം നേടാനുള്ളത്. നിവർത്തി എന്ന് പറഞ്ഞാൽ അനുകൂലമല്ലാത്തൊരു സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? നിവർത്തി എന്ന് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം. തികഞ്ഞ വിശ്വാസത്തോടെ വേണം അത് അനുഷ്ഠിക്കാൻ. ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിനാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കണം? ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കണം അത് നടപ്പിലാക്കേണ്ടത്. തികഞ്ഞ വിശ്വാസത്തോടെ വേണം നമ്മൾ അത് ചെയ്യാൻ. ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് വിശ്വാസത്തോടെ വേണം നമ്മൾ അത് അനുഷ്ഠിക്കാനായിട്ട്. ഈ ആചാര്യനുമായിട്ടുള്ള ബന്ധത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് പറയുന്നത്. ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. തികഞ്ഞ വിശ്വാസത്തോടെ വേണം നമ്മൾ അത് അനുഷ്ഠിക്കാനായിട്ട്. ആചാര്യമായിട്ടുള്ള ബന്ധത്തിനെ നമ്മൾ എന്ത് പറയും?
ദീക്ഷ എന്ന് പറയും. ഈ ആധ്യാത്മിക ആചാര്യനാൽ ദീക്ഷ നൽകപ്പെട്ട ദിവസം മുതൽ കൃഷ്ണനും കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിതമായി കഴിഞ്ഞു. ഒരു യഥാർത്ഥ ആചാര്യനിൽ നിന്നുള്ള ദീക്ഷ കൂടാതെ കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായുള്ള ബന്ധമോ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ഇവിടെ പറയുന്നത് ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ദീക്ഷ നൽകപ്പെട്ട ദിവസം മുതൽ, അപ്പൊ ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിനാണ് നമ്മൾ എന്ത് പറയണത്, ദീക്ഷ എന്ന് പറയുന്നത്. എപ്പോഴാണോ ആ ആചാര്യനുമായിട്ട് ആ ദീക്ഷ നൽകപ്പെട്ട ദിവസം വരുന്നത്, ആ ദിവസം മുതലാണ് എന്ത് സംഭവിക്കുന്നത്, കൃഷ്ണനും കൃഷ്ണാവബോധം വളർത്തിയെടുത്ത ആ വ്യക്തി, ആ ദീക്ഷ സ്വീകരിച്ച വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത് എപ്പം മുതലാണ്, ദീക്ഷ സ്വീകരിക്കുമ്പോഴാണ്. ദീക്ഷ സ്വീകരിച്ച ദിവസം മുതലാണ് ഭഗവാനും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിതമാകുന്നത്. ഒരു യഥാർത്ഥ ആചാര്യനിൽ നിന്ന് ദീക്ഷ കൂടാതെ കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായുള്ള ബന്ധമോ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ഒരു യഥാർത്ഥ ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, കൃഷ്ണനുമായിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം സാധ്യമാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഒരു യഥാർത്ഥ ആചാര്യനിൽ നിന്ന് നമ്മൾ ദീക്ഷ സ്വീകരിക്കണം. അപ്പം മുതലാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിതമാകുന്നത്. കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിക്കുന്നയാൾ ഭാഗ്യവാനാണെന്ന് കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമിയുടെ ചൈതന്യ ചരിതാമൃതത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഭാഗ്യമാണെന്ന് പറയാം. അതാര് പറയുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ആത്മീയ ജീവിതം ഗൗരവമായി കാണുന്ന വ്യക്തിക്ക് യഥാർത്ഥ ആത്മീയ ആചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി കൃഷ്ണൻ തന്നെ നൽകുന്നു. അപ്പൊ നമ്മൾ ആത്മീയ ജീവിതം നമ്മൾ ഗൗരവമായിട്ട് കാണാൻ തുടങ്ങുമ്പോൾ ആ യഥാർത്ഥ ആത്മീയ ആചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി ആര് തന്നെ നൽകും, ഭഗവാൻ തന്നെ നമുക്ക് നൽകും. തുടർന്ന് ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ ആ വ്യക്തിക്ക് പുരോഗതി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ദീക്ഷ എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ പറഞ്ഞില്ല, രണ്ടാമത്തെ ഒരു ജന്മമാണെന്ന് ഭാഗവതത്തിൽ നമ്മൾ ഒരു 3-4 ദിവസം ക്ലാസ്സിൽ മുന്നിൽ പറയുണ്ടായിരുന്നു. ഒരു രണ്ടാമത്തെ ഒരു ജന്മമാണ്, അത് എല്ലാവർക്കും എടുക്കേണ്ടതായിട്ടുള്ള രണ്ടാമത്തെ ഒരു ജന്മമാണെന്ന് പറഞ്ഞു നമ്മൾ ദീക്ഷ എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് അത് തന്നെയാണ്. ആ ദീക്ഷ എടുക്കുമ്പോൾ മുതലാണ് എന്ത് വരുന്നത്, ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ, ബന്ധം തുടങ്ങുന്നത് ദീക്ഷ സ്വീകരിക്കുന്ന ദിവസം മുതലാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ എന്താണ്, യഥാർത്ഥ ആചാര്യനെ കണ്ടുമുട്ടാനുള്ള ആ ബുദ്ധി ആര് തന്നെ നൽകും, നമുക്ക് ഭഗവാൻ തന്നെ നൽകും എന്ന് പറയും. ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദത്തിന് അനുഗുണമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഭക്തിയുത സേവനം എന്നർത്ഥം. ഇനി ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്, ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദത്തിന് അനുഗുണമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുക. ഭഗവാൻ അനുകൂലമായിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭക്തിയുത സേവനം എന്നതുകൊണ്ട് അർത്ഥം. ഭഗവാൻ അനുകൂലമായ രീതിയിൽ പ്രവൃത്തികൾ ചെയ്യുക, അതാണ് എന്ത് പറയുന്നത്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ അനുകൂലമായിട്ട് പ്രവർത്തിക്കുക, അതായത് ഇപ്പൊ നമുക്ക് അറിയാം, രാവണനും കംസനും ഹിരണ്യകശിപും ഒക്കെ അസുരന്മാര്, ഇവരൊക്കെ ഭഗവാൻ കൃഷ്ണനെ സദാ ചിന്തിച്ചു കൊണ്ടിരുന്നവരാണ്. പക്ഷെ ഇവരെങ്ങനെയാണ് ഭഗവാനെ ചിന്തിച്ചിരുന്നത്, ഭഗവാനെ ശത്രുവായിട്ടാണ് അവര്, ഭഗവാനെ അനുകൂലമായിട്ടല്ല, ഭഗവാനെ ശത്രുവായിട്ട് പ്രതികൂലമായിട്ടാണ് അവർ ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരുന്നത്. അതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, ഭക്തിയുടെ ചിന്തയായിട്ടോ കൃഷ്ണാവബോധമായിട്ടോ കണക്കാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ അനുകൂലമായിട്ട് ഭഗവാനെ ചിന്തിക്കുന്നതാണ് കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥമായ ഭക്തിയുടെ സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങളെ ചേർന്നതാണ് എന്ത്, പ്രവർത്തനങ്ങൾ കൂടിച്ചേർന്നതാണ് കർമാദി, അതായത് ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ. ഭക്തിയുടെ സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങൾ കൂടിച്ചേരുന്നത്. പരിത്യാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പല പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭക്തിയുടെ സേവനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ പരിത്യാഗം എന്ന് പറഞ്ഞ് ചെയ്യുന്ന പല പ്രവൃത്തികളും എന്താണ്, കൃഷ്ണാവബോധത്തോടുള്ള ഭക്തിയുടെ സേവനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന അനുഷ്ഠാനപരമായ ചടങ്ങുകളിൽ ആകൃഷ്ടരായ അനേകം ആളുകളുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ അനുഷ്ഠാനപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ
വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നമ്മൾ അനുഷ്ഠിക്കുന്നതുണ്ട്. എന്നാൽ ഭഗവാനെ മനസ്സിലാക്കാതെ വെറുതെ ആകൃഷ്ടരായാൽ ഇതൊക്കെ കൃഷ്ണാവബോധത്തിന് പ്രതികൂലമാണ്. അപ്പൊ നമ്മൾ വെറുതെ ഭഗവാനെ മനസ്സിലാക്കാതെ അത്തരത്തിലുള്ള പ്രവർത്തികൾ വെറുതെ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ടുള്ളതാണിത്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ശ്രവണ കീർത്തന സ്മരണാദി കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം. അതായത് നവവിധ ഭക്തിയിലൂടെ ഭാഗവതത്തിൽ പറയുന്ന നവവിധ ഭക്തിയിലൂടെ നവവിധ ഭക്തിയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിൽ പറയുന്നത്. ഇതിന് ഭിന്നമായിട്ട് ചെയ്യുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ടുള്ളതാണ്. അപ്പൊ ഈ നവവിധ ഭക്തിയുടെ മാർഗങ്ങൾ 9 മാർഗങ്ങൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട് കൃഷ്ണാവബോധത്തിൽ ചെയ്യാൻ കാര്യങ്ങളെ കുറിച്ച്. ഇതല്ലാത്തത് ഒക്കെ എന്താണ്? പ്രതികൂലമായിട്ടുള്ളതാണ്. ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്താവിനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിരതമാകുന്ന അവസ്ഥയാണ് ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്താവായിട്ടുള്ള ഭഗവാനെ സേവിക്കുക, അതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിരതരാക്കുക. ആ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭക്തിയുടെ സേവനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്താവായിട്ടുള്ള ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിനെ നമുക്ക് ഭക്തിയുടെ സേവനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത്രയും കാര്യങ്ങളാണ് സ്ലൈഡിൽ പറയുന്നത്. ഇനി കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞതൊരു കടലാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിക്കുന്നത്. 4 ഭാഗങ്ങള്. ഈ 4 ഭാഗങ്ങളെ പറയുന്നത് പൂർവഭാഗം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. അങ്ങനെ 4 ആയിട്ടാണ് എന്തിനെ തിരിക്കുന്നത്? ഈ ഭക്തിരസാമൃത സിന്ധുവിനെ വിഭജിച്ചിരിക്കുന്നത് 4 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. പൂർവം, അതായത് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. 4 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. 4ആക്കിയിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഇനി ഓരോന്നിനും ഉപവിഭാഗങ്ങളുണ്ട്. ഇതിൽ ഓരോന്നിനും ഉപവിഭാഗങ്ങളുണ്ട്. ഈ ഉപവിഭാഗങ്ങളെ എന്തായിട്ട് പറഞ്ഞു? തരംഗങ്ങളായിട്ട് വിഭജിച്ചു. ഇതിന് ഓരോന്നിനും ഉപവിഭാഗങ്ങളുണ്ട്. അത് തരംഗങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ നമ്മൾ പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. ഇതിൽ നമ്മൾ പഠിക്കുന്നത് 1ാമത്തെ ഭാഗം. പൂർവഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. പൂർവഭാഗം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളതില്. ബാക്കി നമ്മൾ 3 നമ്മൾ പഠിക്കുന്നില്ല. നമുക്കത് പഠിക്കാനുള്ള സമയമായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ 1ാമത്തെ ഭാഗം, പൂർവഭാഗം മാത്രം നമ്മൾ പഠിക്കുന്നു. പൂർവഭാഗം എന്ന് വെച്ചാല് പൂർവഭാഗം മാത്രമേ പഠിക്കുന്നത്. അപ്പൊ ഈ പൂർവഭാഗത്തിനെ നമ്മൾ 4ആക്കി തിരിക്കുന്നുണ്ട്. ഈ പൂർവഭാഗത്തില് 4ആക്കിയിട്ട് 4 തരംഗങ്ങളായിട്ടാണ് പറഞ്ഞത്. 1ാമത്തെ ഭാഗം, അതായത് പൂർവഭാഗത്തിന് 4 തരംഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ അധ്യായം, പൂർവഭാഗത്തിലെ 1ാമത്തെ അധ്യായം സാമാന്യ ഭക്തി. 1ാമത്തെ അധ്യായമാണ് സാമാന്യ ഭക്തി. പൂർവഭാഗത്തിലെ 1ാമത്തെ അധ്യായം സാമാന്യ ഭക്തി. 2 മുതൽ 16 വരെയുള്ള അധ്യായം സാധനാ ഭക്തി. 2 മുതൽ 16 വരെ സാധനാ ഭക്തി. 17, 18 ഭാവഭക്തി. 19ാമത്തത് പ്രേമഭക്തി. ഇങ്ങനെയാണ് വിഭജനം വരുന്നത്. അതില് ഭക്തിരസാമൃത സിന്ധു 4 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. ഇതിൽ പൂർവഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ആ പൂർവഭാഗത്തില് 19 അധ്യായങ്ങള്. ആ പൂർവഭാഗത്തിനെ 4 തരംഗങ്ങളായിട്ട് വീണ്ടും അതിനെ 4 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ്. 1ാമത്തത് പൂർവഭാഗത്തില് വരുന്നത് സാമാന്യ ഭക്തി. 2 തൊട്ട് 16 വരെ സാധനാ ഭക്തി. 17, 18 ഭാവഭക്തി. 19ാമത്തത് പ്രേമഭക്തി. ഇനി കാര്യങ്ങൾ ഇതിനുള്ളത്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് പൂർവഭാഗത്തെ കുറിച്ച് മാത്രമാണ് നമ്മൾ പഠിക്കുന്നുള്ളൂ. ഇതില് ഇത്ര പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇനി നമുക്കൊരു കാര്യം കൂടി, നമ്മൾ ഈ ഭൗതിക രസത്തിൽ നമ്മൾ ഇതിൽ പഠിക്കുമ്പോ ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്, ഭക്തിരസാമൃത സിന്ധുവിലെ പറയുന്നുണ്ട് മിനിറ്റ്
നമ്മളെ ബുക്കിൽ കൊടുത്തിരിക്കുന്നത് അവതാരിക തൊട്ട കൊടുത്തിട്ടുള്ളത്. പ്രിഫേസ് ഉണ്ട് അതിന് മുന്നേ. അതിൽ പറയുന്നുണ്ട് ഗോലോക വൃന്ദാവന കൃഷ്ണനെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദ്വാരക കൃഷ്ണൻ, മധുര കൃഷ്ണൻ, ഗോലോക കൃഷ്ണൻ, ഇങ്ങനെ പല കൃഷ്ണൻ പല ഭാവത്തിൽ നമുക്ക് പറയാം. ഗോലോകത്തിൽ ഒരു കൃഷ്ണനുണ്ട്, ദ്വാരകയില് കൃഷ്ണനുണ്ട്, മധുരയില് കൃഷ്ണനുണ്ട്. അപ്പോ ഇതില് നമ്മളിവിടെ പറയുന്ന ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നത് ആരെയാണ്? ഗോലോക വൃന്ദാവനത്തിലെ കൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. ഗോലോക വൃന്ദാവനത്തിലുള്ള കൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. അഖില രസാമൃത മൂർത്തി എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിലെ കൃഷ്ണൻ. ദ്വാരകയിലെ കൃഷ്ണനും മധുരയിലെ കൃഷ്ണനും ഏത് ഭാവത്തിലാ വരുന്നത്? ഐശ്വര്യം. കാരണം ദ്വാരകയിലും മധുരയിലും ആരാണ്? അത് രാജാവായിട്ടാണ് അല്ലെ. അപ്പൊ അത് ഐശ്വര്യത്തിലാണ് വരുന്നത്. ഗോലോകത്തിലെ ഏത് രസത്തില് മാതാജി? ഗോലോകത്തിലെ അഖില രസാമൃത മൂർത്തിയാണ്. അപ്പൊ നമ്മൾ രണ്ട് രസം പറയാം. ഒന്ന് ഭൗതിക രസവും ഒന്ന് ഭക്തി രസവും. ഭൗതിക രസം എങ്ങനെയാണ്? താൽക്കാലികമായിരിക്കും. അത് ഭൗതിക രസം നമുക്ക് എങ്ങനെയാണ്? താൽക്കാലികമായിരിക്കും. ഭക്തി രസം എങ്ങനെയായിരിക്കും? ശാശ്വതമായിരിക്കും. ഭൗതിക രസം താൽക്കാലികം, ഭക്തിരസം ശാശ്വതമായിട്ടുള്ളത്. ഈ ലൗകിക രസത്തിന്, അതായത് ഭൗതിക രസത്തിന് നമുക്ക് വീണ്ടും പറയാം ഭോഗത്യാഗവും ചപലസുഖവും. ഭൗതിക രസം രണ്ട് തരത്തിൽ പറയാം നമുക്ക്. ഭോഗത്യാഗം, ചപലസുഖം. ഭോഗത്യാഗം എന്ന് വെച്ചാല് നമുക്ക് ആദ്യം സന്തോഷം തോന്നും. അപ്പൊ നമ്മൾ അത് ആസ്വദിക്കും. പിന്നെ നമുക്ക് അതിനോടുള്ള ആ സന്തോഷം നമുക്ക് കുറയും. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. നമ്മളിപ്പോ ഒരു കടയിൽ ഒരു സാരി കണ്ടു, നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അത് എങ്ങനെയെങ്കിലും നമുക്ക് ആ സാരി മേടിക്കണം. അത് കിട്ടാൻ വേണ്ടി ഭയങ്കര ആഗ്രഹം, ഭയങ്കര സന്തോഷം ആ സാരി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിൽ പൈസ പോരാ, പക്ഷെ നമുക്ക് എങ്ങനെയോ ആ സാരി നമുക്ക് മേടിച്ചു തന്നു. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ആ സാരി അല്ലെ കിട്ടുമ്പോ. കാരണം അത്ര ആഗ്രഹിച്ച് കിട്ടിയതാണ്. അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സന്തോഷം പിന്നെ ആ സാരിമേലുണ്ടോ? ഇല്ല. പിന്നെ അത് മടക്കി അളമാരിൽ വെച്ചു നമ്മള് അല്ലെ. അതാണ് അതൊരു ഭോഗത്യാഗം. പെട്ടെന്ന് മനസ്സിലാവും നമുക്ക്. അപ്പൊ ഭോഗത്യാഗം എന്താണെന്നുള്ളത് നമ്മളെ ഈ ഭൗതിക സുഖത്തിൽ വരുന്ന ഒരു കാര്യം, ഒരു രസമാണ് പറഞ്ഞത് ഭോഗത്യാഗം. നമ്മള് ആ സന്തോഷം എന്ന് പറഞ്ഞാല് നമുക്ക് അത് വേണമെന്ന് തോന്നും. കുറച്ച് സമയത്തേക്ക് നമുക്ക് അത് കിട്ടണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളത് മാറി, നോർമലായിട്ട് മാറി. അതാണ് എന്ത്? ഭോഗത്യാഗം. ഭോഗത്യാഗം മനസ്സിലായി എല്ലാവർക്കും. രണ്ടാമത്തത് ചപലസുഖം. കുറച്ചു നേരത്തേക്ക് മാത്രം നിലനിൽക്കുക. അതായത് നമ്മളിപ്പോ ഒരു രാവിലെ തൊട്ട് കുറേ കഷ്ടപ്പെട്ട് വീട്ടിൽ പണി ചെയ്ത് ക്ഷീണിച്ചു, ഭയങ്കര അവസ്ഥയായി. അപ്പൊ നമുക്ക് കുറച്ച് സമയം ഒരു സുഖം എടുക്കണം, നമുക്കൊരു റെസ്റ്റ് എടുക്കണം തോന്നും. അത് പെർമനന്റ് ആയിട്ട് വേണ്ട, പക്ഷെ ഇത്രയും നമ്മൾ ജോലി ചെയ്ത് വരുമ്പോ നമുക്കൊരു ഇത്തിരി സമയം ഒരു റെസ്റ്റ് എടുക്കണം നമുക്ക് തോന്നില്ലേ? അതാണ് നമ്മൾ പറയണത്. രണ്ടാമത്തേതാണ് പറഞ്ഞത് ചപലസുഖം. കുറച്ച് സമയത്തേക്ക് ചപലമായിട്ട് ആ സുഖം കുറച്ച് നേരത്തേക്ക് മാത്രമേ നമുക്കത് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ എഴുന്നേറ്റ് എന്ത് ചെയ്യും? നമ്മളെ ജോലി ചെയ്യും. അല്ലെങ്കിൽ ആഴ്ചയില് 7 ദിവസം ജോലി ചെയ്യുന്നു, 6 ദിവസം ജോലി ചെയ്തിട്ട് ആ ഒരു സൺഡേ കിട്ടുമ്പോ അവർക്ക് ആ ഒരു ദിവസം ഇത്തിരി റെസ്റ്റ് എടുക്കാൻ തോന്നും. പിന്നെ വീണ്ടും മൺഡേ തൊട്ട് വീണ്ടും ജോലി. അങ്ങനെ അതായത് നമുക്കത് പെർമനന്റ് ആവശ്യമില്ല. പക്ഷെ നമ്മളിങ്ങനെ കുറെ ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു ദിവസം നമുക്കൊരിത്തിരി സുഖം വേണമെന്ന് തോന്നുന്നത്. അതാണ് എന്ത്? ചപല സുഖം എന്ന് പറയുന്നത്. ഇത് ആണ് എന്ത്? ഭൗതിക രസത്തിൽ വരുന്ന താൽക്കാലികമാണ് ഇതൊക്കെ. ഇത് നമുക്ക് പെർമനന്റ് ആയിട്ടല്ല, താൽക്കാലികമായിട്ടുള്ളതാണ്. അതാണ് എന്ത്? ഭൗതിക രസം എന്ന് പറയുന്നത്. അതിൽ രണ്ട് തരാണ്, ഈ ചപല സുഖവും ഭോഗത്യാഗം എന്ന് പറയുന്നത്. ഭക്തിരസം എപ്പോഴും എങ്ങനെയായിരിക്കും? ശാശ്വതമായിരിക്കും. അതിനൊന്നിനൊരു മാറ്റമില്ല. ഭക്തിരസം എപ്പോഴും ശാശ്വതമായിട്ടുള്ളതായിരിക്കും. മനസ്സിലായതിപ്പോ? മനസ്സിലായി. ഇനി ഇതിൽ നമ്മള് അഖിലരസാമൃത മൂർത്തി എന്ന നിലയിൽ ഭഗവാനെ അറിയുക. നമ്മൾ മനസ്സിലായില്ലേ? അഖിലരസാമൃത മൂർത്തി 12 രസങ്ങളുടെ സംഭരണിയായിട്ട് പറയുന്നുണ്ട്. ഭഗവാൻ അഖിലരസാമൃത മൂർത്തി എന്നായിട്ടാണ് പറയുന്നത്. പിന്നെ വന്നിട്ട് ശുദ്ധഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം പഠിച്ചു നമ്മള്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകാർമാതിനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ആ ശ്ലോകം നമ്മളെ ബുക്കിലില്ല, പക്ഷെ അതിന്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ബുക്കില്. അത് ശ്ലോകം കാണാതെ പഠിക്കാണ്ടത് ഇപ്പോഴല്ല, നമ്മൾ ലെവൽ 5 പഠിക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കണമെന്നില്ല. പക്ഷെ ഈ ശ്ലോകം നമ്മളെ ഭഗവത്ഗീതയിൽ പല സ്ഥലത്തും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്യണമെങ്കിൽ
ഭഗവത്ഗീതയിൽ നമ്മൾ പല സ്ഥലത്തും പറയാറുണ്ട് ഈ ശ്ലോകം. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനോ ശീലനം ഭക്തി. അതാണ് ഭക്തിക്ക് രൂപഗോസ്വാമി കൊടുത്തിരിക്കുന്ന നിർവചനം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ് പറഞ്ഞത്? ഭക്തി എന്ന് പറഞ്ഞ ഒരു പ്രക്രിയയാണ്, ഒരു പ്രോസസ് ഉണ്ട് അവിടെ, ഒരു സേവനമുണ്ട്, ഒരു പ്രവൃത്തി വരുന്നുണ്ട് അവിടെ ഭക്തിയില്. ഭക്തി എന്ന് പറഞ്ഞ ഒരു പ്രവൃത്തി വരുന്നുണ്ട് അല്ലെ. അല്ലാണ്ട് നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ആക്ഷൻ കൂടി വന്നാലേ അത് ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കുന്നുള്ളൂ. പിന്നെ വന്നിട്ട് നമ്മൾ പറഞ്ഞു സാധന ഭക്തി ഇതിനെ 4ആക്കി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്നാമത്തത് സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. 1-ാമത്തെ അധ്യായം സാമാന്യ ഭക്തി, 2 മുതൽ 16 വരെ സാധന ഭക്തി, 17, 18 ഭാവഭക്തി, 19-ാമത്തത് പ്രേമഭക്തി. പിന്നെ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്കറിയാം. ഷഡ്ഗോസ്വാമിമാരിൽ ഒരു ഗോസ്വാമിയാണ്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ്. പിന്നെ നമുക്കറിയാവുന്നതാണ് അല്ലെ, അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ ഈ ഷഡ്ഗോസ്വാമിമാരാണ് ഇതൊക്കെ നടപ്പിലാക്കിയത്. അതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഭക്തിരസാമൃത സിന്ധു എന്നാൽ അർത്ഥാക്കണം എന്താണ്? ഭക്തി രസ പറ്റാത്ത നശിക്കാത്ത ഭക്തിയുടെ ഒരു കടലാണ് എന്ത്? ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത്. പിന്നെ ലൗകിക രസവും ആത്മീയ രസവും. ലൗകിക രസം എന്ന് വെച്ചാല് നമ്മളെ ശാശ്വതമല്ലാത്തത്, അതെന്താണ്? ടെമ്പററി ആയിട്ടുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതല്ല, പക്ഷെ താൽക്കാലികമായിട്ടുള്ളതാണ് ഭൗതിക രസം. ഭക്തിരസം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതാണ്. നമുക്ക് പറയാം ഭൗതിക രസം 2 തരത്തിൽ പറയാം, ഭോഗത്യാഗവും ചപലസുഖവും. ഭക്തിരസം ശാശ്വതമായിട്ടുള്ളത്, ഭക്തിയുടെ രസം. അവതാരിക ചാപ്റ്റർ 1 സാമാന്യ ഭക്തി, പിന്നെ വന്നിട്ട് സാധന ഭക്തി 2 മുതൽ 16, ഭാവഭക്തി 17, 18, പ്രേമഭക്തി 19. മാതാജി ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ് രൂപഗോസ്വാമി. അമൃതത്തിൽ പറഞ്ഞു കൊടുത്തിന്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ് രൂപഗോസ്വാമി.